അച്ചാർ പൊടിയോ നല്ലെണ്ണയോ ഒന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അച്ചാറാണ്. ഇത് എൻ്റെ ഉമ്മയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി നെല്ലിക്ക കുറച്ച് മൂടിച്ചമ്മൽ വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പം നന്നായി കളറൊക്കെ മാറി വന്നിട്ട് നമുക്ക് ഓഫ് ചെയ്ത പോലെ കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരു പാക്ക് ഈത്തപ്പം എടുത്തിട്ടുണ്ട്, ഒരു 3-4 വെളുത്തുള്ളി ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും വേണം നമുക്ക്. ഇനി നമുക്ക് പാന് ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂണിൻ്റെ അടുത്ത് കടുകും ഉലുവയും പിന്നെ വറ്റൽമുളക് 2 കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് നമ്മൾ പച്ചമുളക് 4 കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു കൈപ്പിടി കറിവേപ്പിലയും പിന്നെ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ഈത്തപ്പഴവും അതുപോലെ തന്നെ നെല്ലിക്കയും കൊണ്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലോട്ട് നമുക്കൊരു 2 ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ അടുത്ത് മഞ്ഞൾപ്പൊടി, ഒരു 4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാർ പൊടിയോ വേറൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു രഹസ്യം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു 1/2 കപ്പിൻ്റെ അടുത്ത് സുർക്കയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് നമ്മളൊരു വെള്ളം ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ശർക്കര കേട്ടോ. ഇനി നമ്മൾ നെല്ലിക്ക വേവിച്ച വെള്ളം ഒരു 1/2 കപ്പോൾ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾ കൂട്ടിയോ കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് കുറച്ച് കായപ്പൊടി, അതായത് ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഉപ്പ് കുറച്ചുകൂടി ആവശ്യമുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ കുറേ ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ല. താങ്ക്